ടു അവർ ന്യൂ എപ്പിസോഡ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കറി എന്ന് പറയുന്നത് വെണ്ടയ്ക്ക കറിയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിതവിടെ കുറച്ച് വെണ്ടയ്ക്ക അങ്ങനെ നീളത്തിൽ മുറിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അതിപ്പം ഒരു 8-9 വെണ്ടയ്ക്ക ഉണ്ടാവും. പിന്നെ അതാ ഒരു തക്കാളി ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയ ഉള്ളി ഇങ്ങനെ കുഞ്ഞു കുഞ്ഞായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതാ കുറച്ച് വെളുത്തുള്ളിയും ഒരു പച്ചമുളകും കുറച്ച് പുളി. ഇത്രയാണ് ഈ കറിക്ക് നമുക്ക് വേണ്ട സാധനം. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഞാൻ അതിനായിട്ട് ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടാവട്ടെ. ഓക്കെ, അപ്പോൾ ചട്ടിയൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. ഞാൻ അതിലേക്കൊരു 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഈ വെണ്ടയ്ക്ക ഇതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് ഇത് നന്നായിട്ട് സോട്ടാക്കി എടുക്കണം. ഈ വെണ്ടയ്ക്ക അല്ലാണ്ട് കറി വെച്ചാൽ കറിക്കൊരു ഭയങ്കര ഒരു കൊഴുപ്പ് ഫീൽ ചെയ്യൂലേ. അപ്പോൾ ഈ കൊഴുപ്പൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് കേട്ടോ ഈ എണ്ണയിലിട്ട് ഇങ്ങനെ സോട്ട് ചെയ്തെടുക്കുന്നത്. ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണ്, ഇതൊന്ന് പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. അതൊക്കെ ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട്. ഇതപ്പോൾ നമ്മുടെ വെണ്ടയ്ക്ക നന്നായിട്ട് സോട്ടായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് വേറൊരു ബൗളിലേക്ക് മാറ്റാം. ഇത് മാറ്റിയിട്ട് ഈ എണ്ണയിൽ തന്നെ വേണം നമുക്ക് ബാക്കിയുള്ള മസാലയൊക്കെ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഈ എണ്ണയിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടട്ടെ. കടുകൊക്കെ നന്നായിട്ട് പൊട്ടുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാനിതാ കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ജീരകവും. ഇത് നന്നായിട്ടൊന്ന് ചൂടാവട്ടെ. ഇനി വേണ്ടത് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള വെളുത്തുള്ളിയും പച്ചമുളകും ഇല്ലേ, അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ ഒരു തണ്ട് കരിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഉള്ളിയാണ് കേട്ടോ ഇട്ട് കൊടുക്കേണ്ടത്. ഉള്ളി ഇട്ട് കൊടുക്കുകയാണ്. ഉള്ളി ഞാൻ പറഞ്ഞില്ല, ഞാനിത് അങ്ങനെ കുഞ്ഞാക്കിയിട്ട് ചോപ്പ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ഉള്ളി ഇങ്ങനെ അരിയുന്നതായിരിക്കും ഒന്നുകൂടെ ബെറ്റർ. അപ്പോൾ പെട്ടെന്ന് സോട്ടായി കിട്ടും. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണ്, ഒന്ന് വേഗം വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ ഉപ്പിടുമ്പോൾ സൂക്ഷിക്കുക, കാരണം നമ്മൾ വെണ്ടയ്ക്കയിൽ ഓൾറെഡി ഉപ്പിട്ടതല്ലേ, അപ്പോൾ സൂക്ഷിച്ചിട്ടാ. പിന്നെ ഇതാ കുറച്ച് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ തക്കാളിയും ഉള്ളിയും എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് വെന്ത് കിട്ടണം. തക്കാളി എല്ലാം ഒന്ന് ഉടഞ്ഞ് കിട്ടുന്നൊരു പരിവാവണം. അപ്പോൾ അതുവരെ ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതാ ഇപ്പം എല്ലാം അത്യാവശ്യം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി. ഈ മസാലയൊക്കെ നന്നായിട്ട് ചൂടാവട്ടെ. ഈ എണ്ണയിൽ തന്നെ കിടന്ന് നന്നായിട്ട് ചൂടാവട്ടെ. മസാല ചൂടായിട്ടില്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കറിക്കൊക്കെ ഒരു പച്ച കുത്തൽ ഫീൽ ചെയ്യും. അപ്പോൾ അതില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് മസാല നന്നായി ചൂടാക്കി എടുക്കുക.
ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഞാനിത് 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാം നന്നാക്കി മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് തിളയ്ക്കട്ടെ. ഇതപ്പോൾ തിളച്ചു കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന പുളിയില്ലേ, അത് പിഴിഞ്ഞ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. ഇതാ ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ സോട്ട് ചെയ്ത് വെച്ച വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കുകയാണ്. ഈ വെണ്ടയ്ക്ക ഇട്ടിട്ട് കുറച്ച് നേരം അതൊന്ന് കിടന്ന് ചൂടാവട്ടെ. അതൊന്ന് നന്നായിട്ട് തിളച്ച് ഈ എണ്ണയും ഒക്കെ ഒന്ന് സെപ്പറേറ്റ് ആയിട്ട് വരുന്നവരെ അങ്ങനെ ഇരിക്കട്ടെ. ഇതാ അപ്പം എണ്ണയൊക്കെ സെപ്പറേറ്റ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിതാ ഏറ്റവും ലാസ്റ്റായിട്ട് കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ ഒരു പിഞ്ച് ഗരം മസാല അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടോ. അങ്ങനെ അതാ കറി ഇതാ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. അപ്പോൾ ഇതാ നമ്മുടെ വെണ്ടയ്ക്ക കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നല്ലൊരു കറിയാണ് കേട്ടോ. ചപ്പാത്തിയുടെ കൂടെയാണെങ്കിലും ചോറിൻ്റെ കൂടെയാണെങ്കിലും ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഇഷ്ടമായെങ്കിൽ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. താങ്ക് യു ഫോർ വാച്ചിങ്. ബൈ ഓൾ.